അശോകിന്റെ ഷോട്ട് പുറത്തേക്ക്. വീണ്ടും സർവീസ് ചിറയിൽ കാറ്ററിംഗിന് അനുകൂലമാകുമ്പോൾ 8-10 എന്ന ക്രമത്തിൽ സെർവ് ചെയ്യുകയാണ് സാഫി. 8-10. വീണ്ടും ഇതാ അതിസുന്ദരമായ ശക്തമായ ഷോട്ട് വായിച്ചുകൊണ്ട് അശോകിന്റെ സുന്ദരമായ ഷോട്ടിലൂടെ സർവീസ് തിരിച്ചു പിടിച്ചുകൊണ്ട് പ്രദേശ് മുരിക്കാശ്ശേരി 4-ാം നമ്പർ താരം സെർവ് ചെയ്യുകയാണ്. സായി കൃഷ്ണയുടെ സർവീസ് പുറത്തേക്ക്. 8-10 എന്ന ക്രമത്തിൽ ചിറയിൽ കാറ്ററിംഗ് സെർവ് ചെയ്യുകയാണ്. 8-10 എന്ന ക്രമത്തിൽ ചിറയിൽ കാറ്ററിംഗിന് വേണ്ടി അവരുടെ അഭിമാന താരം ഹാറൂൺ റഷീദ് സെർവ് ചെയ്യുന്നു. വീണ്ടും ഇതാ അതിസുന്ദരമായ ശക്തമായ ഷോട്ട് വായിച്ചുകൊണ്ട് പ്രദേശ് മുരിക്കാശ്ശേരി സർവീസ് തിരിച്ചു പിടിക്കുമ്പോൾ അവരുടെ 3-ാം നമ്പർ താരം മണികണ്ഠൻ സെർവ് ചെയ്യുകയാണ്. 10-8. വീണ്ടും ഹാറൂണിന്റെ ശക്തമായ ഷോട്ടിലൂടെ സർവീസ് തിരിച്ചു പിടിച്ചുകൊണ്ട് ചിറയിൽ കാറ്ററിംഗ് 8-10 എന്ന ക്രമത്തിൽ സെർവ് ചെയ്യുകയാണ്. 8-10. വീണ്ടും ഇതാ സാഫിറിന്റെ ശക്തമായ ഷോട്ട് ബ്ലോക്കിൽ തട്ടി പുറത്തേക്ക് പോയപ്പോൾ 9-10 എന്ന ക്രമത്തിൽ ചിറയിൽ കാറ്ററിംഗ് സെർവ് ചെയ്യുന്നു സാഫി. പതിനൊന്നാം നമ്പർ താരം പ്രദേശ് മുരിക്കാശ്ശേരിക്ക് വേണ്ടി പ്രേമിന്റെ ശക്തമായ ഷോട്ടിലൂടെ സർവീസ് തിരിച്ചു പിടിക്കുമ്പോൾ 10-9 എന്ന ക്രമത്തിൽ സെർവ് ചെയ്യുന്നു. വീണ്ടും ഹാറൂണിന്റെ ശക്തമായ ഷോട്ടിലൂടെ ചിറയിൽ കാറ്ററിംഗ് സർവീസ് തിരിച്ചു പിടിക്കുമ്പോൾ 9-10 എന്ന ക്രമത്തിൽ സെർവ് ചെയ്യുന്നു ഹാറൂൺ. വീണ്ടും ഇതാ 14-ാം നമ്പർ താരം അശോകിന്റെ ശക്തമായ ഷോട്ടിലൂടെ സർവീസ് തിരിച്ചു പിടിക്കുമ്പോൾ പ്രദേശ് മുരിക്കാശ്ശേരി മണികണ്ഠൻ സെർവ് ചെയ്യുകയാണ്. 10-9. വീണ്ടും ഇതാ ചാലിൽ കാറ്ററിംഗിന് വേണ്ടി ഷാബീർ 5-ാം നമ്പർ താരം അതിശക്തമായ ഷോട്ട് വായിച്ചുകൊണ്ട് സർവീസ് അനുകൂലമാക്കുമ്പോൾ 9-10 എന്ന ക്രമത്തിൽ സാഫീർ സെർവ് ചെയ്യുന്നു. സർവീസ് പുറത്തേക്ക്. വീണ്ടും പ്രദേശ് മുരിക്കാശ്ശേരിക്ക് അനുകൂലമായ സർവീസാണ്. AR ഓട്ടോസ് ആൻഡ് B2 ഇലക്ട്രിക് സ്പോൺസർ ചെയ്യുന്ന പ്രദേശ് മുരിക്കാശ്ശേരിക്ക് വേണ്ടി സായി കൃഷ്ണ സെർവ് ചെയ്യുന്നു. വീണ്ടും ചിറയിൽ കാറ്ററിംഗിന് വേണ്ടി ചിനിൽ അതിശക്തമായ ഷോട്ട് വായിച്ചുകൊണ്ട് സർവീസ് തിരിച്ചു പിടിക്കുമ്പോൾ 9-10 എന്ന ക്രമത്തിൽ സെർവ് ചെയ്യുകയാണ് നസീഫ്. ഹാറൂണിന്റെ ശക്തമായ ഷോട്ട് പ്രദേശ് മുരിക്കാശ്ശേരിയുടെ അധികം ശക്തമായ ബ്ലോക്കിൽ തട്ടി വീണ്ടും സർവീസ് പ്രദേശ് മുരിക്കാശ്ശേരിക്ക് ലഭിക്കുമ്പോൾ
10-9. വീണ്ടും ഇതാ ചിറയിൽ കാറ്ററിംഗിന് വേണ്ടി ജെനിൽ നല്ല ശക്തമായ ഒരു ഷോട്ട് പായിക്കുമ്പോൾ സർവീസ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ആവേശകരമായ രണ്ടാം സെറ്റ് മത്സരം പുരോഗമിക്കുമ്പോൾ ഇരു ടീമുകളും ഇഞ്ചോടിച്ച് പോരാട്ടം നമുക്കായി കാഴ്ചവെക്കുമ്പോൾ ഇതാ ചിറയിൽ കാറ്ററിംഗ് സർവ് ചെയ്യുന്നു. 9-10. വീണ്ടും അശോകിന്റെ ശക്തമായ ഷോട്ട്, എതിരാളികളെ കിടികിട വിറപ്പിക്കുന്ന അശോകിന്റെ ഷോട്ട്. വീണ്ടും പ്രദേശ് മുരിക്കാശ്ശേരി സർവീസ് അനുകൂലമാക്കി സർവ് ചെയ്യുമ്പോൾ 10-9 എന്ന ക്രമത്തിൽ സർവ് ചെയ്യുന്നു സായി കൃഷ്ണ. എന്ന ക്രമത്തിൽ ചിറയിൽ കാറ്ററിംഗിന് അനുകൂലമായ സർവീസാണ്. 9-10 നസീഫ് സർവ് ചെയ്യുന്നു. അതിസുന്ദരമായ ഒരു സർവിലൂടെ നസീഫ് ഒരു പോയിന്റ് കൂടി ടീമിനെ നേടിക്കൊടുക്കുമ്പോൾ വീണ്ടും തുല്യത ബാധിച്ചുകൊണ്ട് 10-10 എന്ന ക്രമത്തിൽ ചിറയിൽ കാറ്ററിംഗ് സർവ് ചെയ്യുന്നു. 10 points. വീണ്ടും ഇതാ ഒരു പോയിന്റ് കൂടി നേടിക്കൊണ്ട് ചിറയിൽ കാറ്ററിംഗിന്റെ അതിസുന്ദരമായ നസീഫിന്റെ സെർവിലൂടെ തുടർച്ചയായി പോയിന്റുകൾ വാരിക്കൂട്ടുമ്പോൾ 14-10 എന്ന ക്രമത്തിൽ സെറ്റ് പോയിന്റിലേക്ക് നല്ലൊരു കൈയടിയോടുകൂടി